ചെയ്യുമ്പോൾ നമുക്ക് വരുന്ന പേജാണ് ഈ ഒരു പേജ്. ഇപ്പൊ നമ്മൾ ഇപ്പൊ എന്റെ സ്ക്രീനിൽ കാണുന്നില്ലേ ആ പേജ്. ഓക്കെ, അപ്പൊ ഇത് ജസ്റ്റ് ഞാനൊന്ന് ലോഗ് ഔട്ട് ചെയ്യട്ടെ. കേൾക്കുന്നുണ്ടല്ലോ അല്ലെ മാതാജി? എല്ലാവർക്കും ക്ലിയർ ആണല്ലോ അല്ലെ? അപ്പൊ നമ്മൾ ഇതിൽ ആദ്യം നമ്മൾ കയറുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെ ഒരു പേജാണ് കാണുക. നമ്മൾ ലോഗിൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതാണ്. ഓക്കെ, ഞാൻ ഒരിക്കൽ കൂടെ ലിങ്ക് ഷെയർ ചെയ്യാം. ഞാൻ അപ്പോൾ ലോഗിൻ ചെയ്ത ലിങ്കാ തോന്നുന്നു ഷെയർ ചെയ്തത്. വൺസ് അഗെയിൻ ലിങ്ക് ഷെയർ ചെയ്യാം. ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ മാതാജി. ഞാന് രണ്ടാമതിട്ട ലിങ്ക് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമ്മൾക്ക് ഇങ്ങനെ ഒരു പേജാണ് വരിക. ഓക്കെ, അപ്പൊ ഇതിൽ നമ്മൾ ആദ്യം എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഈ രജിസ്റ്റർ, ഇപ്പൊ നിങ്ങൾ രജിസ്റ്റർ ചെയ്യുകയാണെങ്കിലും ഈ രജിസ്റ്റർ എന്നുള്ളതിൽ നമ്മൾ ആദ്യം ക്ലിക്ക് ചെയ്ത്, ഇപ്പൊ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ഇപ്പൊ അഡ്മിൻസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വേറൊരാൾക്ക് ചെയ്ത് കൊടുക്കുകയാണെങ്കിലും എല്ലാം സെയിം പ്രൊസീജിയേഴ്സ് തന്നെയാണ്. അപ്പൊ നമ്മൾ ആദ്യം ഈ രജിസ്റ്റർ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യാം. അപ്പൊ നമുക്ക് ഇങ്ങനെ ഒരു രജിസ്ട്രേഷൻ ഫോം ആണ് വരിക. അപ്പൊ ഇവിടെ നമ്മൾ കൊടുക്കേണ്ട ഡീറ്റെയിൽസ് നമ്മൾ ഓൾറെഡി നമ്മൾ മറ്റ് ഡിവോട്ടീസിന്റെ അടുത്ത് കളക്ട് ചെയ്ത് വെക്കണം. ഇവിടെ കൊടുക്കേണ്ട ഡീറ്റെയിൽസ് ഇവിടെ നമുക്ക് എന്തൊക്കെയാ വേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ മെയിൽ ഐ ഡി വേണം. മെയിൻ ആയിട്ട് മെയിൽ ഐ ഡി വേണം. പിന്നെ നമ്മുടെ ഫുൾ നെയിം വേണം. പിന്നെ നമുക്ക് ഏതെങ്കിലും ഒരു പാസ്വേഡ്, നമ്മൾ ഏത് പാസ്വേഡ് ആണോ ഇതിന് ഇടാൻ ഉദ്ദേശിക്കുന്നത് ആ പാസ്വേഡും. അപ്പൊ ആ പാസ്വേഡ് നമുക്ക് എളുപ്പത്തിന് വേണച്ചാ ഇസ്കോൺ ഭഗവത്ഗീത @365 അങ്ങനെ എന്തെങ്കിലും നമുക്ക് എല്ലാവർക്കും. ഇപ്പൊ നമ്മൾ അഡ്മിൻസ് മറ്റുള്ള ഡിവോട്ടീസിന് ചെയ്തു കൊടുക്കുന്ന സമയത്ത് ഒരു കോമൺ പാസ്വേഡ് വെച്ചു എന്ന് വെച്ചാൽ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. കാരണം പാസ്വേഡ് മാറില്ലല്ലോ. മെയിൽ ഐ ഡിയും നെയിം ഡീറ്റെയിൽസും അവർ തരുന്നു, പാസ്വേഡ് നമ്മൾ ഒരേ പാസ്വേഡ് ഇട്ട് കൊടുക്കുന്നു. അപ്പൊ അതിന് നമുക്കൊരു എക്സാമ്പിൾ ആയിട്ട് ഇപ്പൊ വേണച്ചാ ഒരു ക്യാപിറ്റൽ വേണം. അപ്പോ ഇസ്കോൺ ഇങ്ങനെ തന്നെ കിടന്നോട്ടെ. ഇസ്കോൺ @BG365 ഈ ഒരു പാസ്വേഡ് കോമൺ ആയിട്ട് വെക്കാം നമുക്ക്. അപ്പൊ ഈ ഒരു പാസ്വേഡ് കോമൺ ആയി വെച്ചു എന്ന് വെച്ചാൽ ഇപ്പൊ ഞാനത് വാട്സപ്പിൽ അയച്ചിട്ടുണ്ട്, വാട്സപ്പ് ഗ്രൂപ്പില്. അപ്പൊ എല്ലാവർക്കും സെയിം പാസ്വേഡ് കൊടുത്തിട്ട് അവർ റിപ്പീറ്റ് പാസ്വേഡ് എന്നുള്ളവിടെയും നമ്മൾ സെയിം പാസ്വേഡ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഐ എം നോട്ട് എ റോബോട്ടും കൂടെ ക്ലിക്ക് ചെയ്തിട്ട് അപ്പൊ കുറച്ച് ഇത് എല്ലായ്പ്പോഴും ഇത് വരാറില്ല, പക്ഷെ അങ്ങനെ എന്തെങ്കിലും വരുവാണെങ്കിൽ പോലും ഐ എം നോട്ട് എ റോബോട്ട് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് നമ്മൾ കൊടുക്കുക. എന്നിട്ട് വെരിഫൈ കൊടുത്തിട്ട് രജിസ്റ്റർ എന്നുള്ളത് കൊടുക്കുക. ഓക്കെ, ഇപ്പൊ ഇത്രയും പ്രൊസീജിയേഴ്സ് ഒന്നും നമുക്ക് എപ്പോഴും വരില്ല കേട്ടോ. സെലക്ട് ഓൾ സ്ക്വയർസ് വിത്ത് മോട്ടോർ സൈക്കിൾ. ഞാനിത് ഓപ്പൺ ചെയ്തിട്ട് കുറേ ആയി. അങ്ങനെയും കൂടെ കൊടുത്തിട്ട് ഈ രണ്ട് താഴെയുള്ള രണ്ട് ഡയലോഗ് ബോക്സിൽ ഇതും ഐ അലോ എന്നുള്ളതും സെൻഡ് ദീസ് ക്രെഡൻഷ്യൽസും രണ്ടും രജിസ്റ്റർ ചെയ്യുന്നതിന് മുമ്പ് ടിക്ക് ചെയ്തിട്ട് രജിസ്റ്റർ കൊടുക്കുക. ഇതുവരെയുള്ള പ്രൊസീജിയർ എല്ലാവർക്കും മനസ്സിലായോ? മനസ്സിലായി. ഓക്കെ, അപ്പൊ രജിസ്റ്റർ കൊടുക്കുക. നമ്മൾ അതിനു മുമ്പ് നമ്മൾ ഡിവോട്ടീസിന്റെ അടുത്ത് മെയിൽ ഐ ഡിയും ഫുൾ നെയിമും മാത്രം വാങ്ങിച്ചു വെക്കണം. നമുക്ക് എല്ലാവർക്കും ഒരേ കോമൺ പാസ്വേഡ് ഇട്ടു എന്ന് വെച്ചാൽ അതിൽ ഡൗട്ടേ ഇല്ല. ഇപ്പൊ അഥവാ അവർ പാസ്വേഡ് മറക്കുന്നു അല്ലാന്നുണ്ടെങ്കിൽ ലോഗിൻ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ട് വേറെ ഏതെങ്കിലും അഡ്മിൻസിനെ കോൺടാക്ട് ചെയ്യണമെങ്കിൽ നമുക്ക് അത് എളുപ്പമായി. ആ രജിസ്റ്ററും കൂടെ കൊടുത്തു കഴിഞ്ഞു എന്ന് വെച്ചാൽ രജിസ്റ്റർ ആയി. പിന്നെ അടുത്ത് നമ്മൾ ലോഗിനിലോട്ടാ പോകേണ്ടത്. ഈ ലോഗിൻ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ലോഗിൻ എന്ന് വരും. ആ ലോഗിൻ കൊടുക്കുക. അപ്പൊ നമ്മുടെ മെയിൽ ഐ ഡിയും പാസ്വേഡും അതിൽ നമ്മൾ അടിച്ചു കൊടുക്കണം. നമ്മൾ ഏത് മെയിൽ ഐ ഡി ആണോ കൊടുത്തിരിക്കുന്നത് ആ മെയിൽ ഐ ഡിയും നമ്മൾ അടിച്ചു കൊടുത്ത പാസ്വേഡും അടിച്ചു കൊടുത്തിട്ട് ഈ റിമെമ്പർ മീ എന്നുള്ളതും കൂടെ ക്ലിക്ക് ചെയ്തിടുക. അപ്പൊ നമ്മൾ ലോഗിൻ ചെയ്തു എന്ന് വെച്ചാൽ ഓരോ പ്രാവശ്യവും നമ്മൾ പാസ്വേഡ് അടിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല, അത് ഓട്ടോമാറ്റിക്കലി ലോഗിൻ ആയിക്കോളും. അപ്പൊ ഇപ്പൊ നമ്മൾ ലോഗിൻ ആയി. ഇപ്പൊ നമ്മൾക്ക് കാണുന്നത് നമ്മുടെ അക്കൗണ്ടിലുള്ള നമ്മുടെ ഇസ്കോൺ നന്ദൂറിന്റെ പേജ് ആണ് കാണുന്നത്.
ഇത് ലോഗിനും ഓക്കെ ആയി എന്ന് വിചാരിക്കുന്നു അല്ലേ? ഹരേ കൃഷ്ണ. ഓക്കെ. അപ്പൊ അത് കഴിഞ്ഞതിന് ശേഷം ക്വിസ് ചെയ്യേണ്ടത് ഇപ്പൊ നമ്മള് ഇല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കണമെങ്കിൽ നമുക്ക് ഈ ഓൾ കോഴ്സസിൽ ലെവൽ 1 2 3 ഏതാണെങ്കിലും ഇപ്പൊ നമ്മൾ ഫോർ എക്സാമ്പിൾ ലെവൽ 1 ആണല്ലോ കൂടുതൽ വരിക നമുക്ക്. അപ്പൊ നമ്മൾ ലെവൽ 1 കോഴ്സ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ലെവൽ 1ന്റെ കുറെ ലാംഗ്വേജസ് നമുക്ക് പല ലാംഗ്വേജസിലുണ്ടല്ലോ. അപ്പൊ അത് നമുക്ക് അവിടെ താഴെ കാണാൻ പറ്റും. അതിൽ നമ്മൾ നമ്മുടെ മലയാളം ചൂസ് ചെയ്യുക. ഇപ്പൊ ഇതിപ്പോ നമ്മൾ മലയാളം ഓൾറെഡി ചെയ്ത് കഴിഞ്ഞത് കൊണ്ട് നമുക്കിവിടെ മലയാളം കംപ്ലീറ്റഡ് എന്ന് വരും. ഇപ്പൊ നമ്മൾ വേറെ പുതിയതായി ചെയ്യുന്ന ആൾക്കാർക്ക് ഈ എൻറോൾഡും വരില്ല, രജിസ്റ്റർ എന്നേ വരുള്ളൂ. എങ്ങനെയാ വരിക? എൻറോൾ നൗ ഇംഗ്ലീഷിന്റെ കണ്ടോ, ഇംഗ്ലീഷിന്റെയും ഈ ഹിന്ദിയുടെ ഒക്കെ എൻറോൾ നൗ എന്ന് വരുന്നില്ലേ, അതുപോലെ വരുള്ളൂ. ഇപ്പൊ ഒഡിയ എൻറോൾ നൗ. അപ്പൊ എൻറോൾ നൗ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് എൻറോൾഡ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കണ്ടിന്യൂ സ്റ്റഡി എന്ന് വരും. അപ്പൊ കണ്ടിന്യൂ സ്റ്റഡി കൊടുക്കണം നമ്മള്. അപ്പൊ കണ്ടിന്യൂ സ്റ്റഡി കൊടുക്കുന്ന സമയത്ത് ഞാൻ മലയാളം തന്നെ ഓപ്പൺ ചെയ്യുക, കാരണം അത് ഞാൻ ചെയ്തത് കൊണ്ട് അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് ആയിരിക്കും നമുക്ക് അറിയേണ്ടത്. അപ്പൊ നമ്മൾ അങ്ങനെ അത് കൊടുത്തിട്ട് കണ്ടിന്യൂ സ്റ്റഡി കൊടുക്കുക. കണ്ടിന്യൂ സ്റ്റഡി കൊടുക്കുന്ന സമയത്ത് ആക്ച്വലി നമുക്ക് ഈ യു ഏൺ ദ സർട്ടിഫിക്കറ്റ് എന്നൊന്നും ഇവിടെ ഉണ്ടാവില്ല. അത് നമ്മളിപ്പോ ജസ്റ്റ് വേറൊരു ഇതേപോലെ തന്നെ ചെയ്തപ്പോ ഒരു എക്സാമ്പിൾ മറാത്തി എടുക്കുകയാണെന്ന് വെച്ചാൽ മറാത്തിയിൽ നമുക്ക് ഇവിടെ ഇങ്ങനെയാണ് കാണുക, 0% കംപ്ലീറ്റ് എന്ന് ആണ് കാണുക. കാരണം നമ്മൾ ഈ ക്വിസ് ഒന്നും ചെയ്തിട്ടില്ല. ഈ താഴെ ചാപ്റ്റർ 1 ചാപ്റ്റർ 2 ഇതെല്ലാം ജസ്റ്റ് ആ ഒരു ഗ്രേ കളർ സർക്കിൾ മാത്രമേ കാണുള്ളൂ. ഇറ്റ് മീൻസ് നമ്മൾ അത് കംപ്ലീറ്റ് ചെയ്തിട്ടില്ല എന്നാണ് അർത്ഥം. അപ്പൊ അത് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഫസ്റ്റ് ഡേ കഴിഞ്ഞു, ഫസ്റ്റ് ക്വിസ് ചെയ്യുന്നു, അത് ക്ലിക്ക് ചെയ്യുക. നമുക്ക് ഇത് പിന്നെ ബാക്കിയുള്ളത് നോർമൽ ആണല്ലോ. ഇത് നമ്മൾ ഇത് ക്ലിക്ക് ചെയ്യുന്നു, ക്വിസ് ക്വസ്റ്റ്യൻസ് വരും, നമ്മൾ അത് സ്റ്റാർട്ട് ക്വിസ് കൊടുക്കുന്നു, ഏതാ വെച്ച ആൻസർ ക്ലിക്ക് ചെയ്യുന്നു, നെക്സ്റ്റ് കൊടുക്കുന്നു, മാർക്ക് വരും. ഇതില് സംശയം ഉണ്ടാവില്ല വിചാരിക്കണം. ആ രജിസ്ട്രേഷൻ ലോഗിൻ മാത്രല്ലേ ഒരു ജസ്റ്റ് സംശയം ഉണ്ടായിരുന്നത്? ഹരേ കൃഷ്ണ. ചെയ്യാൻ പറ്റും. എന്താ മാതാജി? അല്ല അത് മനസ്സിലായി. നമുക്കിത് കുട്ടികളുടെ ക്വിസ് ചെയ്യുകയാണെങ്കിൽ മലയാളത്തിൽ നമ്മുടെ എല്ലാ ക്വിസും അതിലുണ്ട് കേട്ടോ, നമ്മുടെ വെബ്സൈറ്റിലുണ്ട്. കുട്ടികളുടെ 6 to 10, പിന്നെ ചെറിയ കുട്ടികളുടെ ഫസ്റ്റ് ലെവലിന്റെ കുട്ടികളുടെ എല്ലാം, നമ്മുടെ സെക്കൻഡ് ലെവൽ തേർഡ് ലെവൽ വരെയുള്ള ക്വിസ് നമ്മുടെ മലയാളത്തിലുണ്ട്. അപ്പൊ അതുകൊണ്ട് സെയിം പ്രൊസീജിയർ തന്നെയാണ് നമുക്ക്. പക്ഷെ ആ രജിസ്ട്രേഷൻ ഫസ്റ്റ് ടൈമുള്ള രജിസ്ട്രേഷൻ മാത്രമേ നമുക്ക് ബുദ്ധിമുട്ടാവുന്നുള്ളൂ. മലയാളത്തിൽ നമുക്ക് തേർഡ് ലെവൽ ഉണ്ട്. അപ്പോ ആദ്യം നമ്മളിപ്പോ ഫസ്റ്റ് ലെവലിന് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു വെച്ചാൽ പിന്നെ സെക്കൻഡ് ലെവലിലും തേർഡ് ലെവലിലൊന്നും നമ്മൾ രജിസ്റ്റർ ചെയ്യണ്ട. ഈ ലോഗിൻ പ്രോസസ്സ് മാത്രമേ ഉള്ളൂ. ഇനി എന്താ മാതാജി, ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം, വേറെ എന്തെങ്കിലും പറഞ്ഞു തരണോ എന്നുള്ളത്. അപ്പൊ ഞങ്ങൾ എങ്ങനെയാണ് പാർട്ടിസിപ്പന്റിനെ ഹെൽപ്പ് ചെയ്യേണ്ടത്? രജിസ്റ്റർ ചെയ്യാനാണോ? അതെ മാതാജി. ഇപ്പൊ ചിലവരിപ്പോ ഞാൻ കുറെ ആയി ഇപ്പൊ ഇതില്, പക്ഷെ എന്നാലും അവര് പറയുന്നത് അവർക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റുന്നില്ല, എറർ വരുന്നു, ഇങ്ങനെയൊക്കെയാണ് പറയാ. അപ്പൊ അവരുടെ അടുത്ത് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ പറയുന്ന പോലെ അവരുടെ മെയിൽ ഐഡിയും ഫുൾ നെയിം, ഇപ്പൊ അത് പറഞ്ഞില്ലല്ലോ, സർട്ടിഫിക്കറ്റിൽ വരേണ്ട ഫുൾ നെയിം ഏതാണോ അത് നമ്മൾ വാങ്ങിച്ചു വെക്കുക. എന്നിട്ട് നമ്മൾ ആ രജിസ്ട്രേഷൻ പ്രോസസ്സ് ഓരോരുത്തരും അത് രജിസ്റ്റർ ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പൊ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് സർട്ടിഫിക്കറ്റ് വരുന്ന സമയത്ത് ഇവിടെ എല്ലാം ആ 18 ദിവസത്തെയും ടെസ്റ്റ് ക്വിസ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇവിടെ ഡൗൺലോഡ് സർട്ടിഫിക്കറ്റ് എന്നുള്ളൊരു ഓപ്ഷൻ വരും. അപ്പൊ അതിൽ ക്ലിക്ക് ചെയ്തു എന്ന് വെച്ചാൽ നമുക്ക് അടുത്ത വിൻഡോയില് സർട്ടിഫിക്കറ്റ് വന്ന് കിടക്കുന്നുണ്ടാവും നമുക്ക്. അപ്പൊ അതിൽ നമ്മൾ ഇവിടെ എന്ത് പേരാണോ അടിച്ചു കൊടുക്കുന്നത് അതാണ് അവിടെ പേരായിട്ട് വരിക നമുക്ക്. അപ്പൊ അത് മാത്രം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. സപ്പോസ് നമുക്ക് അവരുടെ പേര് വന്നിട്ടില്ല എന്നുള്ള ചില സാഹചര്യങ്ങളിൽ പേരല്ലാതെ ചിലപ്പോ ഈ ഏതെങ്കിലും ആൽഫബറ്റോ നമ്പേഴ്സോ അങ്ങനെ വരും. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ ഈ എഡിറ്റ് പ്രൊഫൈലിൽ പോയിട്ട് മൈ അക്കൗണ്ടിൽ എഡിറ്റ് പ്രൊഫൈലിൽ പോയിട്ട് നമ്മളിവിടെ നെയിം ജസ്റ്റ് ഒന്ന് എഡിറ്റ് ചെയ്യണം. ഈ കാണുന്ന ഈ സൂര്യക്കുട്ടൻ എന്നുള്ള കാണുന്ന ആ സ്ഥലമില്ല, അവിടെ ഒന്ന് എഡിറ്റ് ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ വേറെ അതിലും എളുപ്പമായ വഴി ഈ മൈ അക്കൗണ്ട് തന്നെ പോയി എന്ന് വെച്ചാൽ ഇവിടെ ഇങ്ങനെ ഒരു എഡിറ്റ് പ്രൊഫൈൽ കാണും,
അതിൽ പോയിട്ട് അക്കൗണ്ട് ഡീറ്റെയിൽസിൽ പോയിട്ട് ഇവിടെ കണ്ടു ഡിസ്പ്ലേ നെയിം എന്നുള്ളത് നമ്മൾ ഒന്നും കൂടെ ഒന്ന് അത് തന്നെ ഉണ്ടെങ്കിൽ പോലും ഒന്നും കൂടെ മാറ്റിയിട്ട് സെയിം നെയിം ഒന്ന് അടിച്ചു കൊടുക്കുക. അപ്പൊ സർട്ടിഫിക്കറ്റിൽ സപ്പോസ് നമുക്ക് എന്തെങ്കിലും ഒരു കറക്ഷൻ കാരണം നമുക്ക് പേര് കറക്റ്റായി വന്നിട്ടില്ലെങ്കിൽ ഇങ്ങനെ ചെയ്യാം. അല്ലാത്ത പക്ഷം വേറെ പണിയൊന്നുമില്ല. രജിസ്റ്റർ ചെയ്യുമ്പോൾ നമ്മൾ ഈ 2 ഡീറ്റെയിൽസ് മാത്രം വാങ്ങിച്ചു വെക്കാം. ഓക്കെ, ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം മാതാജി. അപ്പൊ ഇതിൽ വരുന്നവർക്ക് എല്ലാവർക്കും മെയിൽ ഐ ഡി ഉണ്ടാവുമോ? പ്രായമായ ആൾക്കാരൊക്കെ ഉണ്ടാവത്തില്ലേ? ഒത്തിരി പ്രായമുള്ളവരുണ്ട്, അതിനെപ്പറ്റി ഒന്നും അറിയാത്തവരുണ്ടല്ലോ, ഇത് കയറാൻ ഒട്ടും അറിയില്ല. അല്ല, ഇപ്പൊ ആൻഡ്രോയിഡ് ഫോൺ ഉള്ളവർക്ക് എല്ലാവർക്കും എന്തായാലും മെയിൽ ഐ ഡി ഉണ്ടാവും. കാരണം ആൻഡ്രോയിഡ് ഫോണിലേക്ക് നമുക്ക് ലോഗിൻ ചെയ്യണമെങ്കിൽ തന്നെ ഏതെങ്കിലും ഒരു മെയിൽ ഐ ഡി വേണമല്ലോ. അവരുടെ മെയിൽ ഐ ഡി തൽക്കാലം ഇപ്പൊ അവരുടെ മക്കളോ പേരക്കുട്ടികളോ ആരെങ്കിലും ചെയ്തു കൊടുക്കണമെങ്കിൽ പോലും തൽക്കാലത്തിന് ഒരു മെയിൽ ഐ ഡി എന്തായാലും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാവും ആൻഡ്രോയിഡ് ഫോൺ ഉള്ളവർ. പറയില്ലേ, കാരണം പ്രായമുള്ളവരൊക്കെ ആകുമ്പോ ആരെങ്കിലും ചെയ്തു കൊടുത്തിട്ടുണ്ടാവും, അവര് മറന്നിട്ടും ഉണ്ടാവും. അപ്പൊ അടുത്ത ആരെങ്കിലും ഉണ്ടാവില്ല, അടുത്ത വീട്ടിലെ കുട്ടി അങ്ങനെയൊക്കെ ആയിരുന്നു ആദ്യം ഉണ്ടായിരുന്ന, അടുത്ത വീട്ടിലെ കുട്ടികളോ അങ്ങനെ ആരെങ്കിലും അവർക്ക് ഹെൽപ്പിന് ഉണ്ടാവും. അപ്പൊ അവരുടെ അടുത്ത് മെയിൽ ഐ ഡി ചോദിച്ചിട്ട് നമ്മൾ അത് ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഇപ്പൊ നമ്മൾക്ക് വേറൊരു കാര്യം ചെയ്യാൻ പറ്റുന്നത് എന്താന്ന് വെച്ചാൽ നമ്മൾ ഒരു പേഴ്സണൽ മെയിൽ ഐ ഡി ഉണ്ടാക്കുക. ഇപ്പൊ നമ്മൾക്ക് ഒരു കോമൺ മെയിൽ ഐ ഡി എല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മൾ മലയാളം ഇസ്കോൺ മലയാളം എന്ന് പറഞ്ഞിട്ട് ഒരു മെയിൽ ഐ ഡി ഉണ്ടാക്കി എന്ന് വെച്ചാൽ മെയിൽ ഐ ഡി ഇല്ലാത്തവർക്ക് അത് അങ്ങനെ വരാൻ സാധ്യതയില്ല. കാരണം കുറെ പേര് എത്ര വയസ്സായവരാണെങ്കിലും അവർക്ക് ആൻഡ്രോയിഡ് ഫോൺ ഉള്ളത് കൊണ്ട് മെയിൽ ഐ ഡി ഉണ്ടാവും അവർക്ക്. അങ്ങനെ അല്ലാത്ത പക്ഷമാണ് നമ്മളായിട്ട് ഒരു കോമൺ മെയിൽ ഐ ഡി ഉണ്ടാക്കിയിട്ട് അത്രയും മെയിൽ ഐ ഡി ഇല്ലാത്തവർക്ക് ഈ മെയിൽ ഐ ഡി കൊടുത്ത് രജിസ്റ്റർ ചെയ്യിപ്പിക്കാം. ഹരികൃഷ്ണ മാതാജി, നമ്മളിങ്ങനെ കൊടുത്താലും ചിലവർക്ക് ഇപ്പൊ തന്നെ ഫോണിന്റെ പേര് മാറ്റാൻ പറഞ്ഞിട്ടും മാറ്റാത്തവർ പലരും, ഐഫോൺ ഉപയോഗിക്കുന്നവർ വരെ ഐഫോണിൽ കിടക്കുന്നുണ്ട്, പേര് മാറ്റാത്തതുണ്ട്. ചിലർക്ക് അറിയില്ല. അതപ്പോ അറ്റൻഡൻസിന് ബുദ്ധിമുട്ടാവും അല്ലേ? അത് അപ്പൊ ശരിയാണ്. അവർക്ക് നമ്മളിതിങ്ങനെ അങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ അവര് ഒന്നും ചെയ്യാൻ പറ്റില്ല, പിന്നെ നമ്മൾ തന്നെ അവരെ കൊണ്ട് കേട്ട് ആൻസർ ചെയ്യേണ്ടി വരും. അതെ. അപ്പൊ അതിനും അവർക്ക് പറ്റില്ല. നമ്മൾ അടുത്തുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പൊ മുൻപൊക്കെ ഫോണിന് വേറെ ഫോണിൽ വിളിച്ചിട്ട് നമ്മൾ കേട്ട് നമ്മൾ ആൻസർ ചെയ്യേണ്ടി വരും. അതെ. അല്ല, പക്ഷെ ഇത് മുൻപ് ഇങ്ങനെ ഉണ്ടായിരുന്നവർ എന്താ ചെയ്യാന്ന് വെച്ചാ അടുത്ത വീട്ടിൽ ഏതെങ്കിലും കുട്ടികൾ ഉണ്ടാവും, അങ്ങനെയുള്ള കുട്ടികളുടെ അടുത്ത് കൊടുക്കുക എന്തെങ്കിലും ചെയ്യും. ഇപ്പൊ ഫോൺ ചെയ്തിട്ട് വാട്സപ്പിൽ നമുക്ക് കോൾ ചെയ്തിട്ട് ഇങ്ങനെയാണെന്നൊക്കെ പറയുമ്പോൾ അവർക്ക് അത് മനസ്സിലാവുന്നുണ്ട്. പിന്നെ നമ്മളൊരു ഡീറ്റെയിൽഡ് ആയിട്ട് ഒരു മെസ്സേജ് അയക്കുമായിരുന്നു. അതിപ്പോ എന്റെ അടുത്തുനിന്ന് പോയി തോന്നുന്നു. അങ്ങനെ ഇത് തന്നെയല്ലേ മാതാജി? ഇത് തന്നെ തോന്നുന്നു അല്ലേ? അപ്പൊ ഇങ്ങനെ ഒരു മെസ്സേജ് അയക്കുമായിരുന്നു, ഫസ്റ്റ് രജിസ്റ്റർ ചെയ്യണം പിന്നെ ലോഗിൻ ചെയ്യണം എന്നുള്ള സംഭവം അയക്കുമ്പോൾ അത് സാധാരണ ഇപ്പൊ എല്ലാ കുട്ടികൾക്കും അത് അത്യാവശ്യം അറിയും. അടുത്ത വീട്ടിലെ കുട്ടികളാണെങ്കിൽ അവരത് വായിച്ചിട്ട് ചെയ്തോളും. ഹരികൃഷ്ണ മാതാജി, നമ്മൾ ആരെയൊക്കെയാണ് ഹെൽപ്പ് ചെയ്യേണ്ടതെന്നുള്ളത് നമ്മുടെ ഗ്രൂപ്പിലെ ലിസ്റ്റ് ഇടുവോ മാതാജി? എങ്ങനെയാണ് അറിയാൻ പറ്റുക? അത് പറയാം മാതാജി, നമുക്ക് തുടങ്ങുമ്പോ. കാരണം എല്ലാവർക്കും വേണ്ടി വരില്ലല്ലോ, ഒരു 50% മേലെ എന്തായാലും ചെയ്യാൻ പറ്റുന്നവരായിരിക്കുമല്ലോ അല്ലെ? അങ്ങനെയല്ല നമുക്ക് ഉണ്ടാകുന്നത്. ഈ മെയിൽ ഐ ഡിയും പാസ്വേഡും ഒക്കെ ക്രിയേറ്റ് ചെയ്യുമ്പോൾ അഥവാ ക്രിയേറ്റ് ചെയ്യുവാണെങ്കിൽ കൂടെയും ഇതിനകത്ത് രജിസ്ട്രേഷൻ ഐ ഡിയും പാസ്വേഡും ഒക്കെ ക്രിയേറ്റ് ചെയ്യുമ്പോഴും അവര് പിന്നീടുള്ള ഇത് യൂസിന് വേണ്ടിയിട്ട് അവര് കീപ്പ് ചെയ്തോളില്ലേ? അതോ നമ്മൾ ഇങ്ങനെ കീപ്പ് ചെയ്തോണ്ടിരിക്കേണ്ടി വരുമോ? ഇല്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ അങ്ങനെ ചെയ്ത് മാതാജി, മെയിൽ ഐ ഡി ഇല്ലാത്തവര് വളരെ റെയർ ആയിരിക്കും. ഇപ്പൊ 100-ൽ 1-2 പേരൊക്കെ മെയിൽ ഐ ഡി ഇല്ലാത്തവരുണ്ടാവുള്ളൂ. അങ്ങനെയുള്ളവർക്ക് ക്രിയേറ്റ് ചെയ്ത് കൊടുത്താലും അവർക്ക് പ്രത്യേക ഇൻസ്ട്രക്ഷൻ കൊടുക്കേണ്ടി വരും. ഈ മെയിൽ ഐ ഡി കൊണ്ട് പ്രത്യേകിച്ച് ഇവിടെ ഉപയോഗമൊന്നും ഇല്ല നമുക്ക്. മെയിൽ ഐ ഡി കൊണ്ട് നമുക്ക് ഒറ്റ ഉപയോഗവും ഇല്ല ഇവിടെ. പക്ഷെ അത് അവര് രജിസ്റ്റർ ചെയ്യുമ്പോൾ മെയിൽ ഐ ഡി ചോദിക്കുന്നത് കൊണ്ട് മാത്രം നമ്മൾ മെയിൽ ഐ ഡി കൊടുക്കുകയാണ്. ഇല്ലെങ്കിൽ അവരുടെ പേരിൽ തന്നെ ഇപ്പൊ ഇങ്ങനെ റെയർ കേസസ് വരുന്ന സമയത്ത് അവർക്ക് ഒരു മെയിൽ ഐ ഡി അവരുടെ പേര്, പിന്നെ രേണുക എന്നാണെങ്കിൽ രേണുക@365 അല്ലെങ്കിൽ രേണുക BG എന്തെങ്കിലും പറഞ്ഞിട്ട് നമ്മൾ തന്നെ ഒരു മെയിൽ ഐ ഡി ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുക. അവർക്ക് ജസ്റ്റ് മെസ്സേജ് ആയിട്ട് നമ്മൾ അയച്ചു കൊടുക്കുക, ഇതാണ് നിങ്ങളുടെ മെയിൽ ഐ ഡി. ഓപ്പൺ ചെയ്യുമ്പോൾ രജിസ്ട്രേഷൻ ഐ ഡിയും പാസ്വേഡും അവര് കീപ്പ് ചെയ്യണമല്ലോ. അത് കീപ്പ് ചെയ്യണം. അതിനാണ് ഇപ്പൊ അവരുടെ മെയിൽ ശേഷം അവരത് കീപ്പ് ചെയ്യണല്ലോ, അവര് തന്നെ റിമൈൻഡ് ചെയ്യണല്ലോ. അതെ. അത് നമുക്ക് അവർക്ക് വാട്സപ്പിൽ അയച്ചു കൊടുത്താൽ മതി. പേഴ്സണൽ ആയിട്ട് അവർക്ക് ഇതാണ് നിങ്ങളുടെ മെയിൽ ഐ ഡി, പാസ്വേഡ് എന്ന് പറഞ്ഞിട്ട് അയച്ചു കൊടുത്താൽ മതി. അത് അവർ സൂക്ഷിച്ചോട്ടെ. ഇല്ല, ഇത് ആക്ച്വലി മെയിൽ ഐ ഡിക്ക് ഇവിടെ ഒരു പർപ്പസും ഇല്ല. പക്ഷെ അത് മെയിൽ ഐ ഡി
ഈ രജിസ്ട്രേഷൻ ഐഡിയും പാസ്വേഡും ഉണ്ടെങ്കിലല്ലേ ഉള്ളൂ പിന്നെ അവർക്ക് എക്സാം എഴുതാൻ അതെ പറ്റുള്ളൂ അതെ സൈറ്റിൽ കയറിയിട്ട്. അതും വേറൊരു കാര്യമുണ്ട്. ഇപ്പൊ 18 ദിവസം നമുക്ക് ക്ലാസ് ഉള്ളത് കൊണ്ട് ഒരു 10 ദിവസമൊക്കെ കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി അത് ലോഗ് ഔട്ട് ആവും. നമ്മൾ ഡെയിലി ക്വിസ് ചെയ്യുകയാണെങ്കിൽ പോലും ഓട്ടോമാറ്റിക്കലി ലോഗ് ഔട്ട് ആവും 10 ദിവസം കഴിയുമ്പോൾ. അപ്പൊ അവർക്ക് വീണ്ടും സംശയം വരും, ഇതെന്താ ഇങ്ങനെ വീണ്ടും ആദ്യം മുതൽ വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ജസ്റ്റ് ലോഗിൻ മാത്രം ചെയ്താൽ മതി. അത് മാതാജി ഏകദേശം സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്യുമ്പോൾ അത് മെയിലിലേക്കാണോ പോകുന്നത് അതോ? അല്ല മാതാജി, നമ്മുടെ സിസ്റ്റത്തിൽ വരും. ഇപ്പൊ നമ്മള് മൊബൈലിലാണോ എവിടെയാണോ നമ്മൾ സേവ് ചെയ്ത് വെച്ചിരിക്കുന്നത്, ഇപ്പൊ ഈ പറയുന്ന പോലെ ഒരു എക്സാം നമ്മൾ എവിടെയാണോ അത് സേവ് ചെയ്ത് വെച്ചിരിക്കുന്നത് അവിടേക്ക് വരും. ഓക്കെ നമ്മുടെ സിസ്റ്റത്തിൽ വരും. നമ്മൾ ഡൗൺലോഡ്സിൽ മൊബൈലിലാണോ ലാപ്ടോപ്പിലാണോ അവിടെ വരും നമുക്ക്. ഓക്കെ ഡൗൺലോഡ്സ്. അത് ഈ മെയിൽ ഐഡിന്റെ പർപ്പസ് എന്താന്ന് വെച്ചാൽ ആദ്യം നമുക്ക് ഇങ്ങനെ നമുക്ക് തന്നെ ഡൗൺലോഡ് ചെയ്യാൻ പറ്റില്ലായിരുന്നു. ആദ്യം ഇത് തുടങ്ങിയ സമയത്ത് നമ്മൾ മെയിൽ ഐ ഡി കൊടുക്കുമ്പോൾ നമുക്ക് മെയിൽ ഐ ഡിയിലോട്ട് സർട്ടിഫിക്കറ്റ് വരുവാണ് ചെയ്യുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് മെയിൽ ഐ ഡി ആക്ച്വലി തുടങ്ങി വെച്ചത് നമ്മൾ. പക്ഷെ പിന്നീട് അത് നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്ന ഓപ്ഷൻ വന്നപ്പോൾ മെയിൽ ഐ ഡിക്ക് ഇവിടെ ശരിക്കും യൂസ് ഇല്ല. പാസ്വേഡ് മറന്നു പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പം അതിനു വേണ്ടി. അതാണ് കോമൺ പാസ്വേഡ് ആകുമ്പോ ആരെങ്കിലും ഓർക്കൂല. അതെ, കോമൺ പാസ്വേഡ് ആകുമ്പോൾ ആരും മറക്കില്ലല്ലോ. നമ്മൾ ചെയ്തു കൊടുത്തവർ ആരും മറക്കില്ലല്ലോ. ഈ കോമൺ പാസ്വേഡ് തന്നെ വെച്ചു കൊടുത്താൽ മതി എല്ലാവർക്കും. ഇനി എന്തെങ്കിലും ലോഗിൻ ചെയ്യാൻ മാത്രമാണ് മെയിൽ ഐ ഡി വേണ്ടത്. മെയിൽ ഐ ഡിയും പാസ്വേഡും. അതെ അതെ, അത് നമ്മൾ റിമെമ്പർ മീൽ ഇട്ട് കൊടുത്താൽ പിന്നെ അത് നമ്മൾ ലോഗിൻ ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. മീൻസ് ഒരിക്കൽ അവരിങ്ങനെ ലോഗ് ഔട്ട് എന്ന് പറഞ്ഞിട്ട് വരുമ്പോൾ വീണ്ടും നമ്മൾ ലോഗിൻ എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. ഇപ്പൊ നമ്മൾ ഇത് ലോഗ് ഔട്ട് ചെയ്യുമ്പോൾ നമ്മൾക്ക് എന്താണോ വരുന്നത് അതുപോലെ വരും. അപ്പൊ നമ്മൾ വീണ്ടും ലോഗിൻ കൊടുക്കുക, അത്രേ ഉള്ളൂ. ഇപ്പൊ ഇത് ലോഗ് ഔട്ട് ചെയ്താൽ നമുക്ക് ഇങ്ങനെ വരും. ഇപ്പൊ കാണാം, ഒരു സ്ക്രീന് കാണാം, ഇതുപോലെ വരും. ജസ്റ്റ് അപ്പൊ നമ്മൾ ആ ഒരു സ്ഥലത്ത് വീണ്ടും ലോഗിൻ കൊടുക്കുക, അത്രേ ഉള്ളൂ പരിപാടി. അപ്പൊ നമുക്ക് ഓട്ടോമാറ്റിക്കലി നമ്മൾ ഈ റിമെമ്പർ മീ ടിക്ക് വെച്ച് കൊടുത്തത് കൊണ്ട് ഇത് ആക്ച്വലി നമുക്ക് വരും. ഇത് നമ്മൾ ചെയ്തിട്ട് കാര്യമില്ല. ഇപ്പൊ അഡ്മിൻസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ റിമെമ്പർ മീ ചെയ്തിട്ട് കാര്യമില്ലല്ലോ. അവരുടെ സിസ്റ്റത്തില് അല്ലെങ്കിൽ അവരുടെ മൊബൈലിൽ അവർ ലോഗിൻ ചെയ്യുമ്പോൾ ഈ റിമെമ്പർ മീ ടിക്ക് ചെയ്യാൻ പ്രത്യേകം പറയണം അവരുടെ അടുത്ത്. അല്ലാന്നുണ്ടെങ്കിൽ ഈ പാസ്വേഡ് അടിക്കുമ്പോൾ ചിലപ്പോൾ ക്യാപിറ്റൽ ലെറ്ററോ സ്മോൾ ലെറ്ററോ എന്തെങ്കിലും മാറിപ്പോയി എന്ന് വെച്ചാൽ അവർ പാസ്വേഡ് തെറ്റി ലോഗിൻ ചെയ്യുന്നില്ല അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള പ്രശ്നം വരും. ഓക്കെ ആണോ മാതാജി? ഇപ്പൊ ക്ലിയർ ആയോ? എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഗ്രൂപ്പിൽ ചോദിച്ചാൽ മതി. അപ്പോ ക്ലിയർ ആയി. നമുക്ക് ഇപ്പൊ ചെയ്തതിന്റെ ഡെമോ വീഡിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഗ്രൂപ്പിൽ ഒന്ന് ഷെയർ ചെയ്യുവാണെങ്കിൽ ചെയ്യുമ്പോ ഒന്നുകൂടെ എളുപ്പമായിരിക്കും. മാതാജി ലൈവ് പോയിട്ടുണ്ടെന്നല്ലേ പറഞ്ഞത്? മണിഭൂഷിത് മാതാജി ലൈവ് പോയിട്ടുണ്ടെന്നല്ലേ പറഞ്ഞത്? ലൈവ് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് വീഡിയോ അവിടെ ഉണ്ടാവുമല്ലോ. ഓക്കെ, ആ ലിങ്ക് വേണച്ച മാതാജി ഒന്നുകൂടെ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ട് പിൻ ചെയ്ത് വെച്ചാൽ മതി. അപ്പൊ നമുക്ക് അത് പോവില്ല. ഇപ്പൊ ഞാൻ ഈ പാസ്വേഡ് ഒന്ന് പിൻ ചെയ്ത് വെക്കാം. അങ്ങനെയുള്ള ചില കാര്യങ്ങൾ നമുക്ക് 30 days ആകുമ്പോൾ പിൻ ചെയ്ത് വെച്ചാൽ മതി. ഈ ലോഗിൻ ചെയ്യുന്ന സംഭവം ഇങ്ങനത്തെ ഇതൊക്കെ നമ്മളൊന്ന് പ്രൊസീജിയറും നമ്മളെ പണ്ടത്തെ നമ്മൾ ചെയ്തിരുന്നല്ലോ, അപ്പൊ അതും ഞാൻ ഇട്ടിട്ടുണ്ട് ഇപ്പൊ. അപ്പൊ അതെ, അങ്ങനത്തെ നമ്മള് ഇമ്പോർട്ടന്റ് ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് പിൻ ചെയ്ത് വെച്ചു എന്ന് വെച്ചാൽ താഴെ എന്ത് മെസ്സേജസ് വന്നാലും നമുക്ക് കുഴപ്പമില്ലല്ലോ. ഇതിങ്ങനെ പിൻ ചെയ്ത് കിടക്കുമല്ലോ. ഇടയ്ക്ക് ഒന്ന് 30 ദിവസം കഴിയുന്നതിന്റെ ഉള്ളിൽ ഒരു ദിവസം വീണ്ടും എടുത്ത് പിൻ ചെയ്ത് വെച്ചാൽ മതി മാതാജി. അതെ, അങ്ങനത്തെ നമ്മള് ഇമ്പോർട്ടന്റ് ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് പിൻ ചെയ്ത് വെച്ചു എന്ന് വെച്ചാൽ താഴെ എന്ത് മെസ്സേജസ് വന്നാലും നമുക്ക് കുഴപ്പമില്ലല്ലോ. ഇതിങ്ങനെ ഇപ്പൊ ഞാന് നമ്മുടെ വെബ്സൈറ്റിന്റെ ലിങ്ക് പിന്നെ മാതാജി അയച്ച ആ പ്രൊസീജിയർ മെസ്സേജ് ഇതെല്ലാം പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഒരു ഗ്രൂപ്പിൽ 3 മെസ്സേജ് പിൻ ചെയ്യാൻ പറ്റുള്ളൂ തോന്നുന്നു. എന്തായാലും മാതാജി ഇപ്പോ യൂട്യൂബ് ലിങ്ക് അയക്കുമല്ലോ, അത് ജസ്റ്റ് ഒന്ന് അയച്ചു വിട്ടാൽ മതി. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടോ മാതാജി? ഇത് ആക്ച്വലി പുതിയ ബാച്ച് വരുമ്പോ അവർക്ക് പ്രാബല്യത്തിലാക്കാനാണോ അതോ ഇപ്പം ഉള്ളവർക്കാണോ? ഇപ്പം ഉള്ളവർ ക്വിസ് കഴിഞ്ഞിട്ടുണ്ടാവില്ലേ? ഇല്ല, അവർ ചെയ്തിട്ടില്ല മാതാജി. അപ്പൊ അവർക്ക് ഒരു കാര്യം ചെയ്യാം, നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യാം ആദ്യം തന്നെ ഇത്. ഞങ്ങളൊക്കെ ലെവൽ 2 ആണ്, അപ്പൊ ഞങ്ങളൊന്നും ചെയ്തിട്ടില്ലല്ലോ. ഓക്കെ.
ലെവൽ 2 ആയിട്ട് നമ്മൾ ലെവൽ 1ന്റെ ക്വിസ് ചെയ്തിട്ടില്ല എന്നാണോ? ഇല്ല, ഇപ്പൊ നമ്മള് മാനുവലി അല്ലേ ചെയ്യുന്നത്, ഞാൻ പറഞ്ഞില്ലേ മാതാജിയുടെ അടുത്ത്. ഓക്കെ. ഫൈൻ. മാനുവലി ചെയ്യുന്ന സമയത്ത് നമുക്ക് സർട്ടിഫിക്കറ്റ് കിട്ടില്ല അല്ലേ? സർട്ടിഫിക്കറ്റ് കിട്ടും. നമ്മള് സർട്ടിഫിക്കറ്റിന് പേര് കൊടുത്തിട്ട് അവിടെ നിന്ന് ഡയറക്റ്റ് ജനറേറ്റ് ചെയ്യും. അവര് ജനറേറ്റ് ചെയ്ത് തരും. അതിന് വേണ്ടിയിട്ടായിരുന്നു മെയിൽ ഐഡിന്റെ പർപ്പസ്. ആക്ച്വലി ഞാൻ ആദ്യം ഇങ്ങനെ ആയിരുന്നു, പക്ഷെ പിന്നീട് നമ്മളെല്ലാം വെബ്സൈറ്റിൽ കൊണ്ടുവന്നപ്പോൾ ആ മെയിൽ ഐഡിന്റെ പർപ്പസ് ഇല്ലാതായി. ഇപ്പൊ ലെവൽ 1 കഴിഞ്ഞാൽ മാത്രമേ ലെവൽ 2 അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ, അങ്ങനെയില്ലല്ലോ. ഏത് ലെവൽ അങ്ങനെയുണ്ട്. അങ്ങനെ ഒരു ലെസൺ ഒരു ചാപ്റ്റർ കഴിഞ്ഞിട്ട് അടുത്ത മാതാജി അതോ പറഞ്ഞില്ലേ 11 കേറിയിട്ടില്ല, 11 വന്നേന്ന് ഇന്നലെ ആരോ ക്ലാസ്സിൽ പറഞ്ഞില്ലേ? നോക്കട്ടെ കേട്ടോ മാതാജി, ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കാം. നമുക്ക് ജസ്റ്റ് അതൊന്ന് ക്ലാരിഫൈ ചെയ്യാം. നമ്മൾ ലെവൽ 2ന്റെ കാരണം ലെവൽ 2ന് നമ്മൾ ക്വിസ് പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് ലെവൽ 1 എടുക്കേണ്ട ആവശ്യം, അത് പറയേണ്ട ആവശ്യം വന്നിട്ടില്ല. മലയാളം ഞങ്ങളിപ്പോ ലെവൽ 2 കയറണത്, അപ്പൊ ഞങ്ങൾക്ക് അവിടെ ലെവൽ 1 ഓൾറെഡി കഴിഞ്ഞു പോയതല്ലേ? അല്ല, ലെവൽ 1ന്റെ ക്വിസ് കഴിഞ്ഞോ? കഴിഞ്ഞ ക്വിസ് മീൻസ് മാനുവലി ചെയ്തു, അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഇപ്പൊ ലെവൽ 2